അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന മതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. പരിശുദ്ധ ഇസ്ലാമിനെ കേവലം വാക്കുകളിലൂടെ മനസ്സിലാക്കിയവർ പിന്നീട് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുകയും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതെ, ഇസ്ലാമിനെ ആരെ തകർക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും സാധിക്കുകയില്ല. ഇസ്ലാമിൻ്റെ വളർച്ച തുടർന്നുകൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ മതത്തെ തകർക്കാനായി ഒരു കൂട്ടം വർഗീയവാദികൾ കാലങ്ങളായി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രധാനമായും സംഘപരിവാരങ്ങളെ പോലുള്ളവർ. എന്നാൽ കഴിഞ്ഞ ദിവസം കർണാടകയിൽ നിന്നും പുറത്തു വന്ന ഒരു വാർത്ത വളരെ സന്തോഷം നൽകുന്നതായിരുന്നു. ആ റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കർണാടകയിലെ ബേലൂർ ക്ഷേത്രത്തിലെ രഥോത്സവ ചടങ്ങ് ഈ തവണയും ഖുർആൻ പാരായണത്തോടു കൂടി തന്നെ ആരംഭിച്ചു. ഹിന്ദുത്വ പ്രവർത്തകരുടെ എതിർപ്പുകൾ അവഗണിച്ചാണ് ഇത്തവണയും ആചാരങ്ങൾ പിന്തുടർന്നത്. കാലങ്ങളായി തുടരുന്ന ഈ ആചാരവുമായി മുന്നോട്ടു പോകാൻ സംസ്ഥാന എൻഡോമെന്റ് വകുപ്പ് പിന്തുണ അറിയിച്ചതോടെയാണ് ബുധനാഴ്ച വാർഷികോത്സവം തുടങ്ങിയത്. പാരമ്പര്യമനുസരിച്ച് ചെന്നകേശവ ക്ഷേത്രത്തിലെ ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കാൻ ഒരു മൗലവി ഖുർആനിൽ നിന്നുള്ള ഉദ്ധരണികൾ വായിക്കുകയാണ് പതിവ്. ദീർഘകാലമായി ബേലൂർ ക്ഷേത്രത്തിൽ ഖുർആനിൽ നിന്നുള്ള ഉദ്ധരണികൾ വായിച്ച് ഉത്സവം തുടങ്ങുന്ന പാരമ്പര്യമുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം ക്ഷേത്രോത്സവത്തിൽ മുസ്ലിം വ്യാപാരികൾക്ക് വിലക്കേർപ്പെടുത്തി നോട്ടീസ് നൽകിയതോടെ നിരവധി ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. മൈസൂരു രാജാക്കന്മാർ സമ്മാനിച്ച സ്വർണ വജ്ര ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചതാണ് ചന്നകേശവ വിഗ്രഹം. ഈ ക്ഷേത്രമേളയിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് ബേലൂരിൽ എത്തുക. സംസ്ഥാനത്ത് നടന്ന സംഭവ വികാസങ്ങളുടെ തുടർച്ചയായി ഈ വർഷം രഥം നീക്കുന്നതിന് മുമ്പ് ഖുർആൻ പാരായണം ചെയ്യുന്ന പുരാതന പാരമ്പര്യത്തെ ഹിന്ദു സംഘടനകൾ എതിർത്തിരുന്നു. ഹിന്ദു വലതുപക്ഷ സംഘടനകളുടെ ഭീഷണിയെ തുടർന്ന് മാർച്ച് മാസത്തിൽ മുസ്ലിം വ്യാപാരികളെ 60-ലധികം ക്ഷേത്രമേളകളിൽ നിന്ന്, പ്രത്യേകിച്ച് തീരദേശ കർണാടകയിൽ നിന്ന് വിലക്കുകയും സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മതങ്ങളും തമ്മിലുള്ള ഐക്യം നിലനിർത്തി തരട്ടെ. എല്ലാവർക്കിടയിലും സ്നേഹവും സൗഹൃദവും നിലനിർത്തി തരട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.